ഹലോ ഫ്രണ്ട്സ്, ഫീനിക്സ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് ഞാൻ മുടിയൊക്കെ വെട്ടി സ്റ്റൈലായിട്ട് കണ്ടു, മുടിയൊക്കെ വെട്ടി ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടോ എൻ്റെ പുതിയത്. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞതേ നമ്മൾ ഇവിടെ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലോട്ട് വന്നതാണ്. ദേ സ്പോട്ടിലാണ്, നമ്മുടെ താടിക്കാരൻ ഇന്ന് പണിയുണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ ഉണ്ടോ എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ പുറകെ കാണുന്നിടത്തുനിന്ന് ഇഷ്ടം പോലെ പള്ളത്തിൽ ഇറങ്ങിയിരുന്നു, പള്ളത്തിൽ കിളയായിട്ട് ഇറങ്ങി വരുന്നു. പള്ളത്തിൽ ഇറങ്ങി വരുന്നത് കണ്ടിട്ടാണെങ്കിൽ കണ്ണ് കളിപ്പോയി, അമ്മാതിരി പള്ളത്തിൽ ഇറങ്ങി വരുന്നു. അപ്പോൾ അതേ നമ്മുടെ പോണാലി ഇവിടെ ഉണ്ടായിരുന്നു, പോണാലി വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോണാലിയും കൂടി ഇങ്ങനെ പള്ളത്തെ ട്യൂൺ ചെയ്ത് വീശിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പള്ളത്തെയൊക്കെ കിട്ടുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തോട്ടിലും വീശുന്നുണ്ട്, ഇവിടെ ഒരു സൈറ്റുണ്ട് അവിടെയും വീശുന്നുണ്ട്. അവിടെ വീശുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വർഷം വെള്ളം പറ്റി വരുമ്പോൾ അവിടെ വീശി പള്ളത്തെ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. കുറേ പള്ളത്തെ കിട്ടുന്നുണ്ട്, ഏകദേശം ഒരു 10-30 പള്ളത്തെ വെച്ച് ഒരു വീശിന് കിട്ടുന്നുണ്ട്. നമുക്ക് ഇറങ്ങി വരുന്ന കാണാം, കണ്ടിട്ടാണ് വീശുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പള്ളത്തി വരൂ, പള്ളത്തി വരൂ. അവിടെ പക്ഷെ താഴെ ഇറങ്ങുന്നുണ്ട് വള്ളത്തി. അതിൻ്റെ അത് വേണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതുള്ള കുറുവേ പറലോ കോല വരല് വള്ളത്തി വള്ളത്തി ഇല്ല പക്ഷെ അവിടെ വീശു നോക്കിയാലും ഇഷ്ടം പോലെ പള്ളത്തിയാണ് ദേ ഇവിടെ കിടക്കുന്നത്. പക്ഷെ നമുക്കൊന്നും വീശിയിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ പള്ളത്തിയുടെ ബഹളമാണ്, താഴോട്ടൊന്നും ഇറങ്ങി വരുന്നില്ല. ദേ ഇതുണ്ടോ വള്ളത്തി, ഇഷ്ടം പോലാണ്. വീശിയിട്ടൊന്നും കിട്ടുന്നില്ല. പള്ളത്തിയുടെ പരിപാടി ഇന്ന് നമ്മൾ പള്ളത്തിയം പിടിച്ചോണ്ട് ഇവിടെ നിന്ന് പോത്തുള്ളതാണ് ഞങ്ങൾ. അത് വഴിയാണ് പള്ളത്തി ഇറങ്ങിപ്പോകുന്നത്. അവിടെ പള്ളത്തി ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴപ്പോള വെച്ചിട്ട് അടയിൽ വെക്കുകയാണ്, അവിടെ അടച്ചു വെക്കും. അപ്പോൾ പള്ളത്തി എല്ലാം ദേ ഇതുവഴി ഇറങ്ങി വരും, എന്നിട്ട് നമ്മളതിനെ വീശാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടം പോലെ പള്ളത്തിയായിരുന്നു കിടക്കുന്നത് കേട്ടോ. മുന്നേ കുറേ പള്ളത്തി ഉണ്ടായിരുന്നു, പക്ഷേ പിടിക്കാൻ നോക്കിയിട്ട് രക്ഷയില്ലായിരുന്നു. നമ്മൾ ഇതുവരെ ഇവിടെ വീശിയില്ല, നമ്മൾ തോട്ടിലാണ് വീശി നോക്കിയത്. തോട്ടി വീശിയിട്ടൊന്നും കിട്ടിയില്ല. ഇനി എന്തെങ്കിലുമൊക്കെ പുതിയ പരിപാടി ചെയ്ത് പള്ളത്തെ പിടിക്കുക എന്നുള്ളത്. ഇത് കണ്ടോ ഇവിടെ താഴെ നിങ്ങളുടെ പോണേ, ഇത് കണ്ടോ പള്ളത്തി കണ്ടോ, പള്ളത്തി വരുന്നേ. അവിടെ വെള്ളം വെച്ച് അടച്ചിട്ടുണ്ട്, വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മീൻ വരത്തില്ല. അതുകൊണ്ട് ദേ പള്ളത്തി എല്ലാം വേണ്ട ഇവിടെ ഈ ഒരു സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ എന്തേ അതിനെ വീശാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വീശുമ്പോൾ കിട്ടുമോ ഇല്ല എന്നുള്ളതാണ്, പോകണം പറയുന്ന ഒന്നും കിട്ടത്തില്ലെന്നാണ്. കുറേ മുന്നേ വീശി നോക്കിയായിരുന്നു. അതുകൊണ്ട് ഒരു കള വരുന്നു, അതുകൊണ്ട് ഒരു കള വരുന്നു. ഒരു സിലോപ്പിയുണ്ട്, നമ്മളൊരു കള അവിടെ കിടപ്പുണ്ട്. കണ്ടില്ലേ അങ്ങോട്ടോ, അങ്ങോട്ട് നോക്കി അങ്ങോട്ടോ. എൻ്റെ പൊന്നെ പള്ളത്തെ കണ്ട് ഞാനിവിടെ അത് കണ്ണ് കള്ളുകയാണ് കേട്ടോ. അമ്മാതിരി പള്ളത്തെയാണ് ഇറങ്ങി വരുന്നത്, ഇഷ്ടം പോലെ. അങ്ങോട്ടോ താഴോട്ട് വരുന്നില്ല, അവിടെ തന്നെ അടക്കത്തേ ഉള്ളൂ. ഒരു പക്ക അവിടെ വീണുകൊണ്ട് ചീ തള്ളി അങ്ങോട്ട് വീശുക എന്നുള്ളതേ ഉള്ളൂ. നടുക്കൊണ്ട് സിലോപ്പിയൊക്കെ വന്ന് കിടപ്പുണ്ട്. പള്ളത്തി ഇഷ്ടം പോലെ, എൻ്റെ മോനെ ഇഷ്ടം പോലെ പള്ളത്തിയാണ് നിൽക്കുന്നത്. കണ്ടോ ഇത് കണ്ടോ, ഈ കാണുന്ന ഫുള്ള് പള്ളത്തിയാണ്. ഞങ്ങളിവിടെ നിന്ന് കണ്ട് കൊതി വിടുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോച്ചയും ഒക്കെ ആയതുകൊണ്ട് വീശുക കിട്ടത്തില്ല, പോച്ചയ്ക്കകത്ത് കയറി സാധനം. ഓ വന്നായിരുന്നു നല്ല പോലെ വീശി കയറ്റി നോക്കി ഉണ്ടോന്ന്. പോച്ചയുടെ അടയിൽ കയറുന്നതിന് മുമ്പ് അന്നേരം പൊക്കണം. ഉണ്ടോ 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 ഉണ്ടോ. ഇയാളല്ലേ പറഞ്ഞേ കിട്ടത്തില്ല. വേണ്ട വരളാണോ കുട്ടയാണോ അത് പള്ളത്തിയാണോ? ഓ കുട്ടപ്പാറല വള്ളത്തി ഉണ്ടില്ല, വള്ളത്തി ഉണ്ട് പിന്നെ വള്ളത്തി ഉണ്ട്. അത് കൂട്ട് വീശിയാ പോരാ ഇവിടെ നിന്ന്. ഉമ്മാ കിട്ടത്തില്ലെന്ന് ഒറ്റ പറഞ്ഞില്ലെന്ന് പറഞ്ഞു കിട്ടത്തില്ല. വേണ്ട ഇതിൻ്റെ അകത്ത് ഇല്ലയോ, ഇത്ര ഇല്ലയോ, 10-30 എണ്ണം ഉണ്ട്. നമ്മുടെ പോണാലി രാവിലെ വീശിയ മീനാണിത് കേട്ടോ. കുറച്ച് പള്ളത്തി കുറുവയും തൂളിയെല്ലാം കൂടെ. ഇപ്പം ദേ അവിടെ വീശിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ
വള്ളത്തീമായിട്ടുള്ള അംഗത്തിലാണ്. പോണ്ട ഒരു കിള വന്നിട്ടുണ്ടോ? ആ പോളി ചൂട ഇങ്ങോട്ട് നീക്കി വെച്ചണമായിരുന്നു. എപ്രളം വേണ്ട, എല്ലാം വിലയിലുണ്ട്. ഉണ്ട്, തോണ്ട ഉണ്ടോ? എൻ്റെ ഉണ്ട്, കുറച്ച് സാധനം ഉണ്ട്. എന്തോണ്ടോ അതിൻ്റെ സിരോപ്പിയുടെ കുഞ്ഞ് വള വന്നിട്ടുണ്ട്. ഓ ഓ, ചെതറിപ്പോയി. ഓ, വലയുടെ കണ്ടപ്പോഴത്തേക്കും ചെതറി. പക്ഷെ എന്നാലും വലയുടെ അത് നല്ലൊരു വിളയായിരുന്നു. മല ഇങ്ങനെ അങ്ങോട്ട് ആക്കുന്ന കണ്ടപ്പോഴത്തേനും അമ്മാതിരി ചെതറിക്കളഞ്ഞു. ഉണ്ട് കേട്ടോ, ഉണ്ട്. മൊത്തം വന്നത് മൊത്തം കയറിയില്ല. തള്ളി വീശുന്നല്ല, അതെ ഒന്ന് ചെതറി അത്. അന്നേരം പിന്നെ വീശണ്ടായിരുന്നു. ശേ, അങ്ങ് പോയി. നമ്മുടെ ഈ സൈഡിൽ ചേർന്ന് വീഴണമായിരുന്നു. പൊടപൊടാന്ന് ഇറങ്ങി വരുന്നു. ഇതുകൊണ്ടാ സൈഡിൽ കൂടെ ഒക്കെ പോകുന്നു. ഇറങ്ങി പോകുന്നു. ആദ്യം കുറേ ഉണ്ട് കേട്ടോ, സിലോപ്പിയുടെ കുഞ്ഞ്. ആദ്യം കുറേ പള്ളത്തിയുണ്ട്. നല്ല പെടക്കണ പള്ളത്തി. ആ, അതിൻ്റെ അതിൽ പത്താൻ പോകണുണ്ട്. അത് കൊള്ളാം കേട്ടോ, അത് നൈസായിരുന്നു. ഇതിനെ പറക്കി തീരുന്നതിന് മുമ്പേ അടുത്ത വല വീശിയിട്ടുണ്ട്. ഇത് കുറെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഇപ്പം ഞാൻ ഒരു 46-ണത്തെ പറക്കി. ഇതൊരു ഇനിയും ഉണ്ട്, ഒരു 10-20 എണ്ണം. അതിലുണ്ടോ സിലോപ്പിയുടെ കുഞ്ഞും പള്ളത്തിയും കൂടെ ആണ് നടക്കുന്നത്. ആടെ കൊണ്ടിരുന്ന അടുത്ത് കഴിഞ്ഞ വലയുടെ അത്ര ഇല്ലെങ്കിലും ഉണ്ട്, സാധനമുണ്ട്. കുറഞ്ഞിടുമ്പോൾ അറിയിനി എന്തോരം ഉണ്ടെന്നുള്ളത്. പരിപാടി കാണാൻ മുന്നേ നോക്കിയായിരുന്നെങ്കിലും അന്നേരം ഇവിടെ കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പടപടാന്നാണ് പരിപാടി നടക്കുന്നത്. ആദ്യമേയൊക്കെ കുറച്ച് സ്ലോ ആയിരുന്നു. നമ്മൾ ഒരു വീശി വീശി കഴിഞ്ഞാൽ പിന്നെ കുറേ ലാഗ് അടിച്ചിട്ടേ വീണ്ടും പള്ളത്തി വരുത്തുള്ളായിരുന്നു. ഇപ്പോൾ അതേ ഒന്ന് വീശി കരയിലോട്ട് കയറി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഓല കിടക്കുന്ന തെളുന്ന പള്ളത്തിയൊക്കെ ഉണ്ട്. ഒന്ന് വീശി കര കയറി ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ എന്ത് അടുത്ത വരുവാണ്. ഇഷ്ടം പോലെ അതുകൊണ്ട് അതിലുമുണ്ട് കുറേ പള്ളത്തി. ഇനി വേണേ സ്വല്പം വലയൊക്കെ കഴുകാം. ഇവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഞാനൊരു സൈഡിൽ നിന്ന് പറകിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വീശിപ്പ് കണ്ടോളാം. ഇപ്പോൾ കുറച്ച് ലേറ്റായി. കഴിഞ്ഞ 3 വീശും പടപടാന്നായിരുന്നു. ഇപ്പോൾ അതെ കുറച്ച് താമസമുണ്ട്, വന്നില്ലെന്ന് തോന്നുന്നു. ആ ഓ, അതങ്ങ് പോച്ചയുടെ മുകളിൽ പോയല്ലോ. അതിൻ്റെ അതിശോകമായിരിക്കും.
പല രീതിയിൽ നിന്ന് അടവുകൾ പഠിച്ചാണ് വളർത്തി പിടിക്കുന്നത്. കുറെ നേരമായിട്ട് വരെ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു, പറ്റിയിരുന്നല്ല ഞങ്ങൾ അവസാനം കണ്ടു. ഉണ്ടല്ലയോ, കുറച്ചേ ഉള്ളൂ, കഴിഞ്ഞ വലയുടെ അത്രയൊന്നും ഇല്ല. കഴിഞ്ഞ വലയ്ക്ക് അമ്മാർ ബൈറൂട്ട് കയറിപ്പോയായിരുന്നു. ഈ വലയ്ക്ക് ബൈറൂട്ട് കയറിയോ? മനസ്സിലായി മനസ്സിലായി, ബൈറൂട്ട് കയറി. വീണ്ടും കൂട്ട് കയറിപ്പോയി. നല്ലൊരു കള വന്നിട്ടുണ്ട്. ഓഹ് ഓഹ്, അന്ന് പോയാലോ, ഓച്ചട വണ്ടി കയറി. ശേ, ഇത്രയങ്ങ് തള്ളുണ്ടായിരുന്നു. ഇതിനെ കാണുമ്പോൾ ആവേശം മൂത്ത് തള്ളി തള്ളി അവര് രക്ഷപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ട്, അതാ ഞാൻ പറഞ്ഞു തെളിച്ചിടാവുന്നു. ഉണ്ട്, പന്ത്രണ്ടെണ്ണം ഉണ്ട്. കറക്റ്റായിട്ട് വല വീഴാൻ വേണ്ടിയിട്ട് ഇത് അത്രയിടത്തെ പോച്ചയും കൂടെ തെളിക്കുകയാണ് കേട്ടോ. കറക്റ്റ് വട്ടത്തിൽ ആ പോച്ചയാണ് ഇപ്പോൾ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അതുകൂടെ പറിച്ച് നമ്മൾ കളവരിക്കുകയാണ്. നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ വീശ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പള്ളത്തി കിട്ടുന്നുണ്ട്. 10-30 പള്ളത്തി വെച്ച് നമുക്ക് ഓരോ വീശിനും കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ തെളിച്ചിട്ടുകൊണ്ട് വട്ടത്തിലൂടെ വീശാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് ഇല്ലേ. രണ്ടു തന്നെ ഉള്ളു പറ്റി. റൂട്ട് വഴി പോയി, റൂട്ട് മാപ്പ് തിരിച്ചു വിട്ടോ. ഇത്രയും നേരം കിട്ടിയ മീനാണത്. കണ്ടോ, ഇഷ്ടം പോലെ പള്ളത്തി ഉണ്ട്, ഇഷ്ടം പോലെ പള്ളത്തി. ഏകദേശം ഒരു കാൽ ബക്കറ്റ് പള്ളത്തി നമ്മൾ വീശിയിട്ടുണ്ട്. എന്നാ പറയാൻ, ഒരു 4-5 വീശാണേ വീശിയിട്ടുള്ളു. 4-5 അല്ല, കുറച്ച് വീശി വീശിയിട്ടുള്ളു. കണ്ടോ, എല്ലാം നമ്മുടെ ഇത്ര ഏരിയ എന്ന് വരുന്ന പള്ളത്തിയാണ്. ഓ, അത് ഇവിടുത്തെ പോച്ചയുടെ സൈഡിൽ കയറി. അതിൻ്റെ അകത്ത് എന്തായാലും കാണും, അതിൻ്റെ അകത്ത് കുറച്ച് കാണും. പള്ളത്തി മാരി വേറെ റൂട്ട് പിടിച്ചോ പിന്നെ. ചോടാ, പണ്ട് കറക്റ്റ് മൂളി വീശിയിട്ടും മാരി റൂട്ട് മാപ്പ് മാറ്റിയോ? ഇല്ല, കുറവ 15 എണ്ണേ ഉള്ളൂ. അപ്പം ദേ ഇവിടെ പരിപാടിയെല്ലാം നടക്കുകയാണ്. ദേ നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്, ബാക്കി മീൻ ഇവിടെ നടക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പടനിലത്ത് ബ്രസീലിൻ്റെ 100 അടി ഉയരമുള്ള കട്ടൗട്ട് വെക്കുന്ന ദിവസമാണ്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.